गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरा गुरुः साक्षात् परब्रह्मा तस्मै श्री गुरवे नमः। സർവേഷാം അധ്യാപകദിന ആശംസഃ. മമ നാമ അനുശ്രീ. എന്റെ പേര് അനുശ്രീ. ചതുർത്ഥി കക്ഷ്യ 4ാം ക്ലാസ്. വന്ദേ മാതരം എല്ലാരും കേട്ടിട്ടില്ലേ കൂട്ടുകാരെ? കേൾക്കുമ്പോ തന്നെ നമ്മുടെ മനസ്സിൽ മനോഹരമായ ഭൂമിദേവിയെ ഓർമ്മ വരും അല്ലേ കൂട്ടുകാരെ? പച്ച വിരിച്ച പുൽമേടുകളും സാഗര നീലിമയും പിന്നെ ജീവവൈവിധ്യം നിറഞ്ഞ ഈ ഭൂമിയിലെ ദൈവത്തിന്റെ സ്വന്തം നാടാണ് നമ്മുടെ കേരളം. നമ്മുടെ മാതൃഭൂമിയിലെ കേരളത്തെ ഒരു അമ്മയായിക്കൊണ്ട് വർണ്ണിച്ച് ഒരു പാഠമാണ് വന്ദേ കേരള ജനനി. വന്ദേ കേരള ജനനിനെ സൂചിപ്പിക്കുന്നത് നമ്മുടെ മനോഹരമായ ഭൂമിദേവിയാണ്. കേരള ജനനിയുടെ രൂപഭംഗി വർദ്ധിച്ചാണ് ഒരു ബാലകവിത വന്ദേ കേരള ജനനി. ഞാന് ആ പാട്ട് പാടിത്തരുമ്പോ ആ വരികളിൽ കൈവച്ച് വായിക്കണേ. പ്രഥമഃ പാഠഃ ഏകകം വന്ദേ കേരള ജനനി. 1ാം പാഠം കേരള മാതാവിനെ നമ്മൾ നമിക്കുന്നു. സാഗരലാളിത ചരണാം പാവന ജലദിത പൂർണാം വികസിത മോഹന നളിനീം നമാമി കേരള ജനനീം. സാഗരലാളിത ചരണാം. സാഗര എന്ന് വെച്ചാൽ കടൽ, ലാളിത എന്ന് വെച്ചാൽ ലാളിക്കപ്പെടുന്നു, ചരണം എന്ന് വെച്ചാൽ കാലുകളെ, കടൽ കാലുകളെ ലാളിക്കപ്പെടുന്നു. പാവന ജലദിത പൂർണം. പാവന എന്ന് വെച്ചാൽ പരിശുദ്ധമായ, ജലദിത എന്ന് വെച്ചാൽ ജലാശയങ്ങൾ, പൂർണം എന്ന് വെച്ചാൽ നിറഞ്ഞ, പരിശുദ്ധമായ ജലാശയങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്നു. വികസിത മോഹന നളിനി. വികസിത എന്ന് വെച്ചാൽ വിടർന്ന, മോഹന എന്ന് വെച്ചാൽ മനോഹരമായ, നളിനീം എന്ന് വെച്ചാൽ താമര പൊയ്ക, വിടർന്നു നിൽക്കുന്ന മനോഹരമായ താമര പൊയ്ക. നമാമി കേരള ജനനീ. കേരള മാതാവിനെ നമ്മൾ നമിക്കുന്നു. കൂട്ടുകാരെ, ഈ പാട്ടിലൊരു ആശയമുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. കേരള ഭൂപടത്തിലെ ഏറ്റവും താഴെയുള്ളത് എന്താ കൂട്ടുകാരെ? അതെ, കടൽ തീരം. ആ കടൽ തീരത്തിനെ സൂചിപ്പിക്കുന്ന വരിയാണ് സാഗരലാളിത ചരണം. കടൽ കാലുകളിൽ ലാളിക്കപ്പെടുന്നു. കൂട്ടുകാരെ, ഞാൻ പാടിത്തന്നപ്പോ നിങ്ങൾ കൈവച്ച് പാടിയോ? നമുക്ക് ആ പാട്ട് ഒന്നും കൂടി പാടാം. സാഗരലാളിത ചരണം പാവന ജലദിത പൂർണം വികസിത മോഹന